ഹായ് ഓൾ, ഞാൻ ഡോക്ടർ പ്രതീഷ്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന തലകറക്കം ബിനൈൻ പൊസിഷണൽ വെർട്ടൈഗോ എന്ന അസുഖത്തിൻ്റെ ലക്ഷണമാകും. അപ്പോൾ ആ അസുഖത്തെക്കുറിച്ചും അതിന് ഉപയോഗിക്കുന്ന കുറച്ച് മാർഗങ്ങളെ പറ്റിയും ആണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പുതുതായിട്ട് ആരംഭിക്കുന്ന തലകറക്കം, പ്രത്യേകിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് ശരീരത്തിൻ്റെ ഒരുപാട് ബലക്കുറവോ തളർച്ചയോ തരിപ്പോ അതല്ലെങ്കിൽ കാഴ്ചക്ക് ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ ഇറക്കാൻ ബുദ്ധിമുട്ട്, ശബ്ദത്തിൽ ബുദ്ധിമുട്ടോ, ഇത് അല്ല നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. അപ്രകാരമുള്ള വിഷയങ്ങൾ പലപ്പോഴും അത് സ്ട്രോക്കോ അതുപോലുള്ള, അതായത് പക്ഷാഘാതം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുടെ ആരംഭത്തിൽ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടിന് വേണ്ടിയല്ല ഇത്. ഇപ്പോൾ കാലങ്ങളായി ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ചെറിയ രീതിയിലുള്ള തലകറക്കം, പ്രത്യേകിച്ച് തല അനങ്ങുമ്പോൾ അതല്ലെങ്കിൽ കുനിഞ്ഞ് വീഴുമ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വരുന്ന തലകറക്കത്തെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ബിനൈൻ പൊസിഷണൽ വെർട്ടൈഗോ? അതായത് പ്രായാധിക്യം മൂലം നമ്മുടെ ചെവിക്കകത്തെ ബാലൻസ് നിയന്ത്രിക്കുന്ന ക്രിസ്റ്റലുകൾ, അതായത് കല്ല് പോലുള്ള പദാർത്ഥങ്ങൾ സ്ഥാനചലനം സംഭവിക്കുന്നത് മൂലമോ, അതായത് അതല്ലെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ തലയ്ക്കേൽക്കുന്ന പരിക്കോ മറ്റോ മൂലം ഈ കല്ലുകൾക്ക് സ്ഥാനചലനം സംഭവിക്കുന്നത് മൂലമോ ഉണ്ടാകുന്ന ബാലൻസ് പ്രശ്നങ്ങൾ, അതായത് തലകറക്കം പോലുള്ള ലക്ഷണങ്ങളാണ് ബിനൈൻ പൊസിഷണൽ വെർട്ടൈഗോ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസാണ് എപ്ലൈസ് മാനുവർ. അപ്പോൾ നമ്മൾ ഈ എക്സസൈസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് അതിന് മുഖവരെയായിട്ട് പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ചെയ്യുമ്പോൾ ആരുടെയെങ്കിലും ഒരു സഹായത്തോടു കൂടി വേണം ചെയ്യാനായിട്ട്. കാരണം തലയുടെ പൊസിഷൻ കൃത്യമായിട്ട് ആരെങ്കിലും ഒന്ന് മോണിറ്റർ ചെയ്യാനും ശ്രദ്ധ വയ്ക്കാനും വേണ്ടിയാണ് ഇത്. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ മൂവ്മെൻറ്റ്സ്, നമ്മൾ എക്സസൈസ് ചെയ്യാൻ സ്റ്റെപ്പ് ചെയ്യാൻ എടുക്കുന്ന ആ മൂവ്മെൻറ്റ്സ് ക്വിക്കായിരിക്കണം, പെട്ടെന്നായിരിക്കണം അത് ചെയ്യേണ്ടത്. എന്നാൽ ആ പൊസിഷൻ, ഓരോ സ്റ്റെപ്പിലും ആ പൊസിഷൻ അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഏകദേശം ഒരു 30 സെക്കൻഡോ ഒരു മിനിറ്റോ നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ ഓരോ പൊസിഷൻ്റെയും എഫക്റ്റ് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. എപ്ലേസ് മാനുവർ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പരന്ന പ്രതലത്തിൽ, ഉയരമുള്ള പ്രതലത്തിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ പൊസിഷൻ എഡ്ജിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. അതായത് നമ്മുടെ നെക്ക് പുറകിലേക്ക് ഫ്ലക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ തയ്യാറാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഇരുന്നതിന് ശേഷം തല ഒരു 45 ഡിഗ്രി റൈറ്റിലേക്ക് തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഒരു ക്വിക്ക് മൂവ്മെൻറ്റോടുകൂടി പരന്ന് കിടക്കുക. പരന്ന് കിടക്കുമ്പോൾ നമ്മുടെ കഴുത്ത് ഒരു 30 ഡിഗ്രി പുറകിലേക്ക് പോകണം. ഈ പൊസിഷനിൽ നമുക്ക് കടുത്ത തലകറക്കമോ കണ്ണിൽ ഒരു വൈബ്രേഷൻ പോലെ കാണുകയും ചെയ്യാം. പക്ഷെ നമ്മൾ ആ പൊസിഷനിൽ ഒരു 30 സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ അതേ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അതല്ലെങ്കിൽ കണ്ണിലായ വൈബ്രേഷൻ മൂവ്മെൻറ്റ് പോകുന്നത് വരെ ഈ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നിട്ട് ഈ തലയുടെ പുറകിലേക്കുള്ള ആ 30 ഡിഗ്രി ഫ്ലക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ തല ഒരു 90 ഡിഗ്രി ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിക്കുക. ഇപ്പൊ തല എടുത്ത ഭാഗത്തേക്ക് 45 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. ഈ പൊസിഷനിൽ നമ്മൾ നമ്മുടെ മൊത്തം ശരീരം 90 ഡിഗ്രി ഇടത്തോട്ട് തിരിക്കുന്നു. അപ്പോൾ ഈ പൊസിഷനിൽ വീണ്ടും ഒരു 30 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ പതുക്കെ കാലുകൾ ഫ്ലക്സ് ചെയ്യുന്നു. എന്നിട്ട് പതുക്കെ തലയെ പൊസിഷൻ മാറാതെ തന്നെ എഴുന്നേറ്റിരിക്കാൻ ശ്രമിക്കുന്നു. ഇതാണ് എപ്ലേസ്മാനുവർ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വലത്തോട്ട് തല തിരിച്ചിരുന്ന് കിടക്കുമ്പോൾ നമുക്ക് കടുത്ത ഈ പറഞ്ഞപോലെ തലകറക്കമോ കണ്ണിലെ വൈബ്രേഷനോ അതൊന്നും അനുഭവപ്പെട്ടിരുന്നില്ലെങ്കിൽ അതിനർത്ഥം ഒരുപക്ഷെ ഇടത്തെ ഭാഗത്തായിരിക്കും നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ സെയിം എക്സസൈസ് തന്നെ ഇടത്തെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് കിടന്ന് ഇതെല്ലാം ഈ ഇപ്പം ചെയ്ത എക്സസൈസ് എല്ലാം റിവേഴ്സ് ഡയറക്ഷനിൽ ചെയ്തിട്ട് ഇത് സെറ്റിൽ ചെയ്യേണ്ടതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ പൊസിഷനിലും നമ്മൾ 30 സെക്കൻഡ്സോ ഒരു മിനിറ്റ് വരെ മെയിൻറ്റെയിൻ ചെയ്യണം. മൂവ്മെൻറ്റ്സ് ക്വിക്ക് ആയിരിക്കണം. ആരെങ്കിലും ഒരാൾ മോണിറ്റർ ചെയ്യാം, ഹെഡിൻ്റെ പൊസിഷനും ബോഡിയുടെ പൊസിഷനും മോണിറ്റർ ചെയ്യാനായിട്ട് കൂടെ ഉണ്ടെങ്കിൽ നല്ലത്.
ബിനൈൻ പൊസിഷണൽ വെർട്ടിഗോ എന്ന അസുഖത്തെ പറ്റിയും എപ്ലൈസ് മാനുവറെ പറ്റിയും ഇത്രയാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.